Welcome back to Rohini's Corner. Pudhiri video like ellavarkum veendum swagatham. Appo innatha video le oru makeup look aanu. Etra naala oru makeup look cheedittanna. Ippo lockdown um karyangalum aayittu nammal aaru porathonum povarilla. Appo ippo korchokka lockdown okke elavukalokke vannu thodangi kalyanangalokke undu. Appo kalyanathinokke pombalo allengi porathu chumma pombalokke orukkan petti oru makeup aanu idu. ചുരിദാറിന് പറ്റിയ ഒരു മേക്കപ്പാണ് ഞാൻ ചെയ്യുന്നത് അതിൻ്റെ കൂടെ ഒരു നല്ലൊരു സിമ്പിളായിട്ടുള്ള ഹെയർ സ്റ്റൈലും കാണിക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് പെട്ടെന്ന് മേക്കപ്പ് തുടങ്ങാം കുറേ നാൾ കൂടിയാണ് മേക്കപ്പ് ചെയ്യുന്നത് അതിൻ്റെ ഒരു ആക്രാന്തം ഉണ്ട് എൻ്റെ അടുത്ത് അപ്പോൾ മേക്കപ്പ് ചെയ്ത് തുടങ്ങേ അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആയിരിക്കണം ക്ലിയർ ആയിട്ടുള്ളൊരു ഫേസിൽ വേണം എപ്പോഴും മേക്കപ്പ് തുടങ്ങാനായിട്ട് ഞാൻ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്ത് മുഖം ക്ലീൻ ആക്കിയിട്ടുണ്ട് എന്നിട്ടൊരു ടോണർ വെച്ചാണ് ഞാൻ തുടങ്ങുന്നത് ഇത് ഗുഡ് വൈബ്സിൻ്റെ ടീ ട്രീ ഓയിലിൻ്റെ ഒരു ടോണറാണ് അപ്പം ഇത് കുറച്ച് സ്കിന്നിൽ അടിച്ചു കൊടുക്കാം ഏത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു 2 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണേ അത് സ്കിന്നിലേക്ക് അങ്ങ് ഇറങ്ങിക്കോട്ട് ഇതൊരു കയ്പ്പരസമാണ് ഈ ഒരു ടോണറിന് വായിലൊക്കെ പോയ നല്ല കയ്പ്പരസമാണ് രണ്ട് കൊമ്പ് പോലെ ഇരിക്കുന്നല്ലേ എൻ്റെ മുടി അപ്പോൾ ടോണർ സ്കിന്നുമായിട്ട് നല്ലപോലെ ചേർന്നിട്ടുണ്ട് ഇനിയിപ്പോൾ ഒരു മോയ്സ്ചറൈസിങ് ക്രീം യൂസ് ചെയ്യാം ഞാനിവിടെ പോൺസിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ് എടുക്കുന്നത് ഇത് നല്ലപോലെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക എനിക്ക് ഡ്രൈ സ്കിന്നായിട്ട് ഞാൻ എപ്പോഴും നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് ഇത് കുറച്ചൊരു അയ്യോ ഇത് കുറച്ച് ജെല്ലി ടൈപ്പ് മോയ്സ്ചറൈസറാണ് അപ്പം കുറച്ചൊരു സമയമെടുക്കും ഇതൊന്നും സ്കിന്നിലേക്ക് ആവാനായിട്ട് ഇപ്പം ഇടുമ്പോൾ ഒരു വെള്ളം മാതിരി ഇരിക്കും അപ്പം ഞാനിവിടെ ഒരു അലോവേര ജെല്ലാണ് പ്രൈമറായിട്ട് എടുത്തേക്കുന്നത് അലോവേര ജെല്ല് കുഴപ്പമില്ല നമുക്ക് ഒരു പ്രൈമറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ ഒക്കും അത്യാവശ്യം കുഴപ്പമില്ല അപ്പോൾ അത് നമുക്ക് പോർസ് ഉള്ള ഏരിയയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക ഇവിടെയൊക്കെയാണ് പോർസ് ഉള്ളത് അപ്പം ഇവിടെയൊക്കെ നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കുക എടുത്തപ്പോൾ ഇച്ചിരി കൂടിപ്പോയി ബാക്കി തുണിയിൽ തുടച്ചുകളയോ ഇച്ചിരി കൂടിപ്പോയി നമ്മൾ ഇപ്പം മോയ്സ്ചറൈസിങ് ക്രീം ഇട്ടില്ലെങ്കിൽ ഈ ഒരു അലോവേര ജെല്ല് വേണമെങ്കിലും ഇടാം പക്ഷെ അലോവേര ജെല്ല് ഞാൻ മുമ്പൊക്കെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് ഇടുവായിരുന്നു അത് കുറച്ചൊരു സ്റ്റിക്കിയാണ് ഈ ഒരു അലോവേര ജെല്ല് കുറച്ചൊരു ഒട്ടിപ്പ് ഒട്ടല് പോലെയാണ് അപ്പം അതെനിക്കിപ്പോൾ അത്ര ഇഷ്ടമല്ല മോയ്സ്ചറൈസിങ് ആയിട്ടിടാൻ അപ്പോൾ പ്രൈമറായിട്ട് കൊള്ളാം നല്ലോണം കിടന്നോളും പോഴ്സൊക്കെ ഒന്ന് ക്ലോസ് ആവാൻ വേണ്ടിയിട്ടാണ് പ്രൈമർ യൂസ് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിലൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും പ്രൈമർ ഇപ്പോൾ പ്രൈമർ ഉണ്ടെങ്കിൽ പ്രൈമർ തന്നെ യൂസ് ചെയ്തോളൂ ഇപ്പോൾ എല്ലാവരെയും കയ്യിൽ പ്രൈമറൊന്നും കാണണമെന്നില്ലല്ലോ അപ്പോൾ നമുക്ക് അലോവേര ജെല്ല് ഒരു പ്രൈമറായിട്ട് യൂസ് ചെയ്യാം കുഴപ്പമില്ല അപ്പോൾ പ്രൈമർ സ്കിന്നുമായിട്ട് സെറ്റായി കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യുന്നില്ല നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്ന ഈ ഒരു ലാക്മിയുടെ സി സി ക്രീമാണ് ഇതും ഒരുതരം ഫൗണ്ടേഷൻ തന്നെയാണ് ഫൗണ്ടേഷൻ്റെ അത്രയും കവറേജ് കിട്ടില്ലെന്നേ ഉള്ളൂ എങ്കിലും നമുക്ക് ഡെയിലി വെയറിനൊക്കെ പറ്റിയൊരു ഫൗണ്ടേഷനാണ് പിന്നെ ഞാൻ കൺസീലറും ഒന്നും യൂസ് ചെയ്യുന്നില്ല ഞാൻ സ്കിന്നിലേക്ക് ഇത് നല്ലപോലെ ഒന്ന് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കണേ കഴുത്തിലിടാൻ മറക്കരുത് കഴുത്തിലും ഇടണം എപ്പോഴും കണ്ണിൻ്റെ അടിയിലും ഈ ഒരു സി സി ക്രീം തന്നെയാണ് ഇടുന്നത് വേറെ കൺസീലറൊന്നും യൂസ് ചെയ്യുന്നില്ല അപ്പം നമ്മൾ ഇത് കണ്ണിൻ്റെ അടിയിലും കൂടെ കുറച്ചിട്ട് കൊടുക്കുക ചെറിയൊരു കവറേജ് കിട്ടും അത് മതി നമുക്ക് അപ്പോൾ ഇത് കൈ കൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം നല്ല എളുപ്പമാണ് ഇത് ബ്ലെൻഡ് ചെയ്യാനായിട്ടും കണ്ണിൻ്റെ അടിയിൽ നല്ലോണം ശ്രദ്ധിച്ച് കണ്ണിൻ്റെ മുകളിലുമായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കുക അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാനാണെങ്കിലും നല്ല എളുപ്പമാണ് നല്ല എളുപ്പത്തിൽ നമുക്ക് ബ്ലെൻഡ് ചെയ്യാനായിട്ട് ഒക്കും ഇതിപ്പം ഇച്ചിരി ലൈറ്റായിട്ട് തോന്നുമെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോഴേ ഇത് സ്കിന്നുമായിട്ട് സെറ്റായി നമ്മുടെ സ്കിൻ ടോണിൻ്റെ ഒരു കളറായിട്ട് മാറും അതാണ് ഈ ഒരു സി സി ക്രീമിൻ്റെ ഗുണം എനിക്ക് ഈ ഒരു സി സി ക്രീമൊക്കെയാണ് ഫൗണ്ടേഷൻ ഇടുന്നതിനെക്കാട്ടിയും എനിക്കെപ്പോഴും ഇഷ്ടം കുറച്ചുകൂടെ ഒരു ലൈറ്റ് വെയ്റ്റ് ആയിട്ട് കിടക്കും ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറുണ്ടെങ്കിലും കുറച്ചുകൂടെ ഒരു ഇഷ്ടം ഇതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഇച്ചിരി ഒരു വെള്ളഭൂതം പോലെ ഇരിക്കുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അത് മാറിക്കുള്ളൂ ഫൗണ്ടേഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു
combat powder set kanninde area lakku onnu set cheyam and njanoda lakme de oru foundation alla lakme de combat powder aanu eduthekkunnathu idu korchu eduthittu excess aayittulladakke ingane tatti kalayanam ennittu korchu maatra idakke apply aamo oru vaadu combat powder aayalum bhangirayittu cake aavum adu kanninde area lakke aanu njan main aayittu ittu kodukkunnathu കണ്ണിന്റെ അവിടെയൊക്കെയാണല്ലോ ക്രീസി ആവുന്നത് അപ്പം അവിടെയും താടിയുടെ അവിടെയും എണ്ണമയം ഉള്ളിടത്ത് മാത്രമേ ഇട്ട് കൊടുക്കുന്നു അല്ലാതെ ഞാൻ മുഖം ഫുള്ളായിട്ട് സെറ്റ് ചെയ്യുന്നില്ല ആ ഒരു ഏരിയസിലൊക്കെ മാത്രം അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഐബ്രോസ് ഫിൽ ചെയ്യാം അതിന് ഞാൻ വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ ഈ ഒരു ഐബ്രോ പെൻസിലാണ് എടുക്കുന്നത് ഇതൊരു ബ്രൗൺ ഷെയ്ഡുള്ള ഒരു ഐബ്രോ പെൻസിലാണ് അപ്പോൾ ഐബ്രോസ് ഫിൽ ചെയ്ത് കൊടുക്കാം ഇതിൻ്റെ ബാക്കിൽ തന്നെ ഒരു സ്പൂളി വരുന്നുണ്ട് അപ്പോൾ അത് വെച്ച് കോതിയും കൂടെ കൊടുക്കാം അതാണ് ഈ ഒരു ഐബ്രോ പെൻസിലിൻ്റെ ഗുണം നമുക്ക് ബാക്കിൽ തന്നെ ഒരു സ്പൂളി വരുന്നതുകൊണ്ട് നല്ല പോലെ നമുക്കത് കോതിയൊക്കെ കൊടുക്കാക്കും നല്ല ഐബ്രോ പെൻസിലാണ് ഇതൊരു ബ്രൗൺ കളർ വരുന്ന ഐബ്രോ പെൻസിലാണ് അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ് എൻ്റെത് ഇത്തിരി ബ്രൗൺ ആയിട്ടുള്ളൊരു ഐബ്രോ ആണ് അപ്പം കറുപ്പിട്ടാൽ ഭയങ്കരമായിട്ട് എടുത്ത് നിൽക്കും അപ്പോൾ ബ്രൗൺ നല്ല പോലെ ചേരുന്നുണ്ട് എനിക്കൊന്ന് മിക്കവരെയും ഐബ്രോസ് ബ്രൗൺ ആയിരിക്കും ചിലരതായിരിക്കും കറുപ്പ് അപ്പം ബ്രൗൺ ആണ് കൂടുതൽ നമുക്ക് ഐബ്രോസ് എപ്പോഴും ഭംഗി തരുന്നത് അപ്പോൾ ഈ സ്പൂളി കൊണ്ടുകൂടെ ചീകി കൊടുക്കുമ്പോൾ നല്ല ഒരു ഷേപ്പിലിരുന്നോളൂ അത് കൊള്ളൂല്ലേ ഇന്ന് ഞാൻ എന്തെന്നില്ലാത്തൊരു സന്തോഷത്തിലാണ് മേക്കപ്പ് ചെയ്യുന്ന സന്തോഷമാണ് അതാ പുതിയ ഉടുപ്പിട്ട സന്തോഷമാണോ എന്താണെന്ന് അറിഞ്ഞൂടാ ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടിരിക്കുകയാണ് ഞാൻ അപ്പം ഐബ്രോസ് ഫില്ലിങ് കഴിഞ്ഞിട്ട് ഐ മേക്കപ്പാണ് ഞാൻ നോക്കുന്നത് ഐ മേക്കപ്പ് ഫസ്റ്റ് ചെയ്യാൻ പോവുകയാണ് അതിന് ഞാനൊരു സ്മോക്കി ഐ ലുക്കാണ് കൊടുക്കുന്നത് ഞാനിവിടെ ലാക്മിയുടെ പെൻസിൽ എടുത്തിട്ടുണ്ട് ഈ ഒരു കാജൽ വെച്ചിട്ട് ഒരു സ്മോക്കി ഐ കൊടുക്കാമെന്നാണ് കരുതുന്നത് കാജൽ വെച്ചൊന്നും മുകളിൽ എഴുതി കൊടുക്കാം ഭയങ്കര റഫായിട്ട് എഴുതിയാൽ മതി ഇത്തിരി പരന്നൊക്കെ പോയാലും കുഴപ്പമൊന്നുമില്ല നമുക്ക് എന്തായാലും അത് ബ്ലെൻഡ് ചെയ്ത് സ്മോക്കി ആക്കി എടുക്കാനുള്ളതാണ് ഈ ഒരു കാജൽ ഇച്ചിരി പാടാണ് എഴുതാൻ ഇച്ചിരി നല്ലോണം ഉരച്ചാലേ അത് വരുള്ളൂ ഒട്ടും ക്രീമി അല്ല അപ്പം പാടാണത് എഴുതാൻ കട്ടിക്ക് തന്നെ എഴുതി കൊടുക്കാം എന്നിട്ട് ഞാൻ ഈ ഒരു കുഞ്ഞ് ബ്രഷ് വെച്ചിട്ട് ആ ഒരു കാജലൊന്നും സ്മോക്കി ആക്കാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുവാണ് നമുക്കിപ്പം ഇങ്ങനത്തെ ബ്രഷ് ഇല്ലെങ്കിൽ ഇയർബഡ്സ് യൂസ് ചെയ്താൽ മതി അത് വെച്ച് നല്ലോണം ബ്ലെൻഡ് ചെയ്യാനായിട്ട് ഒക്കും അപ്പം ഞാനിപ്പോൾ ഇത് ഉള്ളതുകൊണ്ട് ഇത് എടുത്തൊന്ന് മാത്രം അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒന്നിങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം ബ്ലെൻഡ് ചെയ്യുമ്പോൾ ആ ഒരു കുറച്ചുകൂടെ ഒന്ന് പരത്തി നമ്മളാ ഒരു മുകളിലത്തെ ഭാഗം ഒന്ന് എന്താ പറയുക ഒരു ഇച്ചിരി സ്മോക്കി ആയാക്കാണ് അപ്പം ഞാൻ എന്താ നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കുറച്ചൊന്ന് പരത്തി ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട് എന്നിട്ട് ഞാനിവിടെ ഒരു മാർസിൻ്റെ ഒരു ഐഷാഡോ പാലറ്റ് എന്നൊരു ബാക്ക് എന്നിട്ട് ഞാനിവിടെ മാർസിൻ്റെ ഐഷാഡോ പാലറ്റ് എന്ന് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് എടുത്തിട്ട് ബ്ലാക്ക് അല്ലെങ്കിൽ ബ്രൗൺ ആയാലും മതി ഞാനിപ്പോൾ ബ്ലാക്ക് എടുക്കുവാണ് ഇതിൽ ബ്ലാക്കാണ് ഉള്ളത് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുവാണ് താഴത്തേക്ക് ആ ബ്ലെൻഡ് ചെയ്തതല്ല താഴത്തേക്ക് ഈ ഒരു ലൈനിലാണ് ഞാൻ ഒരു ഐഷാഡോ ഇട്ട് കൊടുക്കുന്നത് മുകളിലേക്കല്ല ബ്ലെൻഡ് ചെയ്തെടുത്തല്ല താഴത്തേക്ക് അപ്പോൾ അതുപോലെ തന്നെ ഇപ്പുറത്തെ കണ്ണിൽ എഴുതിയിട്ട് വരെ അപ്പോൾ ഞാൻ രണ്ട് കണ്ണ് സ്മോക്കി ആക്കി എടുത്തിട്ടുണ്ട് എൻ്റെ കണ്ണ് ഇച്ചിരി കുഴിഞ്ഞ കണ്ണായതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങോട്ട് സ്മോക്കി ആക്കിയാലും കാണാനൊന്നും ഒക്കില്ല എന്നിട്ട് കണ്ണിൻ്റെ അടിയിൽ ഞാൻ ഈ സെയിം കാജലുകൊണ്ട് തന്നെ വാട്ടർ ലൈൻ ചെയ്ത് കൊടുക്കുവാണ് ഇതുകൊണ്ട് എഴുതാൻ ഭയങ്കര പാടാണ് മറ്റേ മേബിലിൻ്റെ ഒക്കെ കാജലാണെങ്കിൽ കുറച്ചുകൂടെ സ്മൂത്താണ് എളുപ്പം എഴുതാക്കും ഇത് ഭയങ്കര പാട് എനിക്കിഷ്ടപ്പെട്ടില്ല ഈ കാജൽ വേറെ വാങ്ങിയതുമില്ല ഞാൻ എന്നിട്ട് അപ്പം ഇപ്പം കണ്ണ് കണ്ട നല്ല ഭംഗിയില്ലേ കണ്ണ് നല്ല വെടർന്നിരിപ്പില്ലേ കണ്ണ്
കുഞ്ഞു കണ്ണൊക്കെയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഒരു കുറച്ച് വാലൂടെ ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ വിടരും. അത് ഞാനൊരു മസ്കാരയാണ് ഇടാൻ പോണത്. ഇത് മേബലിൻ്റെ മസ്കാരയാണ്, നല്ല മസ്കാരയാണ്. ഇത് നമുക്ക് കണ്ണിന് നല്ല പീലിക്ക് നല്ലൊരു എന്താ പറയുക, നല്ല ഇങ്ങനെ വിടർന്ന് നിൽക്കും. അപ്പോൾ നമ്മൾ മസ്കാര ഇടുമ്പോൾ എപ്പോഴും കണ്ണിങ്ങനെ വിടർത്തി വെച്ചിട്ട് കണ്ണിൻ്റെ താഴേന്ന് മുകളിലേക്ക് ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. താഴേന്ന് തൊട്ട് തുടങ്ങണം, മുകളിൽ മാത്രമല്ല ഇടാനുള്ള. താഴേന്ന് തൊട്ട് തുടങ്ങുമ്പോഴാണ് കണ്ണിന് നല്ല ഭംഗി വരുന്നത്. അല്ലെങ്കിൽ ആ കണ്ണിൻ്റെ അറ്റത്ത് മാത്രമായാൽ അതൊരു ഭംഗി ഉണ്ടാവില്ല. താഴെ എഴുതുമ്പോഴാണേലും ശ്രദ്ധിച്ചെഴുതുക, കട്ടിക്കിരിക്കരുത്. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് പതുക്കെ ചെയ്ത് കൊടുത്താൽ മതിയേ. അതിൻ്റെ താഴെ എനിക്ക് പീലി കുറവാണ്, ഉള്ളതാണെങ്കിൽ പീക്കിരി പീലികളുമാണ്, കാണാനേ ഒക്കില്ല. അപ്പോൾ ഒരു രണ്ട് കോട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ കോട്ടൊക്കെ ഇടാം. അപ്പോൾ അതുപോലെ മസ്കാര ഒരു രണ്ടോ മൂന്നോ കോട്ടൊക്കെ വരെ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് കോട്ടൊക്കെ ഇടുവാണെങ്കിൽ നല്ല വിടർന്നിരിക്കും കണ്ണ്. ഞാനപ്പോൾ ഒരു മൂന്ന് കോട്ട കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിത് കഴുകി കളയുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കണം, എണ്ണ ഇട്ടൊന്ന് ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് തുണി കൊണ്ട് തുടച്ച് കളയണ വേണ്ടത്. നമ്മൾ ഒട്ടും തന്നെ പീലി വലിച്ച് പുഴുവരുത്, എന്നാൽ പിന്നെ പീലി എല്ലാം കൂടെ പുഴുതങ്ങ് പോവും. അപ്പോൾ പീലി നമ്മളൊട്ടും വലിച്ച് പിഴുവരുത്. വെളിച്ചെണ്ണ ഇട്ടാണ് മതി കൺപീലിയൊക്കെ നമുക്ക് കളയാനായിട്ട്. കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ രണ്ട് കണ്ണിലും മൂന്ന് കോട്ട് മസ്കാര വിധം ഇട്ടിട്ടുണ്ട്. മൂന്ന് കോട്ട് വിധം ഇട്ടപ്പോൾ നല്ല കൺപീലി നല്ല കട്ടിയുള്ളതായിട്ടും നല്ല വലുതായിട്ടും തോന്നിക്കുന്നുണ്ട്. നമ്മൾ ഫേക്ക് ലാഷസൊക്കെ വെക്കാതെ തന്നെ കണ്ണിന് നല്ലൊരു കൺപീലി നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ആ ഒരു കാര്യം വിട്ടുപോയി, നമ്മൾ പുരികം ഇതാക്കിയില്ലേ, ഐബ്രോസ് ഫിൽ ചെയ്തില്ലേ, ആ സെയിം ഐബ്രോ ഫില്ലർ കൊണ്ട് തന്നെ നമുക്ക് മൂക്കൊന്ന് കോണ്ടോർ ചെയ്യാം. ഒരു ബ്രൗൺ കളറാണ്, അപ്പം മൂക്ക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കോണ്ടോർ ചെയ്യണേ. ഈ ഒരു കളറേ അതിനുള്ളോ, അപ്പം അത് വെച്ചിട്ട് ഞാൻ ഒന്ന് കൈ കൊണ്ട് തന്നെ അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും കഴിഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് ബ്ലഷ് ഇടണം. ബ്ലഷിനും ലിപ്സ്റ്റിക്കിനുമായിട്ട് ഞാനിവിടെ മിസ് ക്ലെയറിൻ്റെ 62 ഷെയ്ഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ബ്ലഷിന് യൂസ് ചെയ്യാം. നല്ലൊരു ഷെയ്ഡാണ്, നമുക്ക് ഡെയിലി വെയറിനൊക്കെ പറ്റിയൊരു ഷെയ്ഡാണ്. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ബ്ലെൻഡ് ചെയ്യണം ലിപ്സ്റ്റിക്കൊക്കെ ആകുമ്പോഴേ. ലിപ്സ്റ്റിക്ക് എന്നല്ല, ഏത് കാര്യമായാലും നല്ലോണം ബ്ലെൻഡ് ചെയ്യണം, അപ്പോഴായിരിക്കും അതിന് അതിൻ്റേതായ ഒരു ഭംഗി വരുന്നത്. അല്ലെങ്കിൽ ഭയങ്കര കേക്കി ലുക്കായിരിക്കും, ഒട്ടും ഫിനിഷിംഗ് ഇല്ലാതെ ഇരിക്കും. ഓക്കെ, അപ്പോൾ അത് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനൊരു ഹൈലൈറ്റർ യൂസ് ചെയ്യണം. ഞാനിവിടെ ഷുഗറിൻ്റെ ഈ ഒരു പാലറ്റിൽ നിന്നുള്ളൊരു ഹൈലൈറ്ററാണ് എടുക്കുന്നത്. അപ്പം അത് കുറച്ചെടുത്തിട്ട് ഹൈലൈറ്റിംഗ് പോയിൻസിലൊക്കെ ഇട്ട് കൊടുക്കുക. ബ്രഷ് വേണമെന്നൊന്നും ഇല്ല, കൈ കൊണ്ട് ഇടാം. ബ്രഷൊക്കെ ഇങ്ങനെ ഇരിക്കല്ലേ, ഇങ്ങനെ പൊടിയും തട്ടി എടുത്താണ് ഞാൻ, അതുകൊണ്ട് ഇടുന്നേ ഉള്ളൂ മൂക്കിൽ. അപ്പോൾ ഹൈലൈറ്ററും ഇട്ടിട്ടുണ്ട്. ഹൈലൈറ്ററൊക്കെ നമ്മളെ ഇഷ്ടത്തിന് കൂട്ടേ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റായിട്ട് ഞാൻ ലിപ്സ്റ്റിക് ഇടുവാണ്. ഞാൻ ബ്ലഷിനെടുത്ത മിസ് ക്ലെയറിൻ്റെ ലിപ്സ്റ്റിക് തന്നെയാണ് ചുണ്ടിലിടാൻ പോണത്. അപ്പോൾ ലിപ്സ്റ്റിക്കും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലിപ്സ്റ്റിക്കും ഇട്ടിട്ടുണ്ട്. നല്ലൊരു ഷെയ്ഡാണ്, നമുക്ക് ഒരു നാച്ചുറൽ ഷെയ്ഡ് കണക്ക് തോന്നിക്കും. അത്ര ഒരു ഭയങ്കര ബ്രൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡല്ല, നല്ലൊരു ഷെയ്ഡാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് മുടിയുടെ കാര്യം നോക്കാം, ഒരു സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലൂടെ നോക്കാം. അപ്പോൾ ഹെയർ സ്റ്റൈൽ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ്. മുടി നല്ലോണം ചെടക്കിറക്കുക, എന്നിട്ട് ഉള്ള് കുറവുള്ളവരാണെങ്കിൽ മുടി ഒന്ന് ഇങ്ങനെ കമിഴ്ത്തിയിടുക, എന്നിട്ട് നല്ലോണം ഒന്ന് ഇങ്ങനെ കോതി കൊടുത്തു നോക്കുക. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ഉള്ള് തോന്നിക്കും കുറച്ചുകൂടെ മുടിക്ക്.
വലിയ പ്രോഡക്ട്സും ഭയങ്കര വലിയ കാര്യങ്ങളും ഒന്നും ഞാൻ ചെയ്തിട്ടില്ല നല്ല രസമുണ്ട് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടിട്ട് ഇപ്പം തന്നെ കല്യാണത്തിന് വല്ലതും പോകാനായിട്ടും തോന്നുന്നുണ്ട് പോവാക്കണ്ടേ അല്ലെങ്കിൽ ഇവിടെ ആരും വിളിക്കാനും ഇല്ല അത് വേറൊരു കാര്യം അപ്പം ഹെയർ സ്റ്റൈലാണെങ്കിലും നല്ല ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലല്ലേ അപ്പം നമുക്കിപ്പം മുടിക്കൊക്കെ ഉള്ള കുറവുള്ളവരാണെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു ട്രിക്ക് കൂടെ വെച്ചിട്ട് ചെയ്താൽ നല്ല ഭംഗിക്ക് കിട്ടും ഹെയർ സ്റ്റൈലും അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഒരു മേക്കപ്പ് നല്ല ഈസി ആയിട്ടുള്ളൊരു മേക്കപ്പാണ് ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ബൈ